ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സയൻസ് ആൻഡ് ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട ഇന്ത്യയിലെ കുറച്ച് സ്ഥാപനങ്ങൾ പഠിക്കാം. പരീക്ഷയ്ക്ക് ഇതൊരു പുതിയൊരു ടോപ്പിക്കാണ് സയൻസ് ആൻഡ് ടെക്നോളജി. നമുക്കപ്പോൾ ക്ലാസ് കേട്ടാലോ. നമ്മൾ പഠിക്കാൻ പോകുന്ന ആദ്യത്തെ ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇന്ത്യൻ അസോസിയേഷൻ ഫോർ ദ കൾട്ടിവേഷൻ ഓഫ് സയൻസസ്. അപ്പോൾ സയൻസിനെ കൾട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരിക എന്ന് വിചാരിക്കുക അല്ലേ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഗവേഷണ സ്ഥാപനമാണ് ഇന്ത്യൻ അസോസിയേഷൻ ഫോർ ദ കൾട്ടിവേഷൻ ഓഫ് സയൻസസ്. 1876 ഇത് സ്ഥാപിതമായത്. കൊൽക്കത്തയിലാണ് ആസ്ഥാനം. അതുപോലെ തന്നെ ഇന്ത്യൻ അസോസിയേഷൻ ഫോർ ദ കൾട്ടിവേഷൻ ഓഫ് സയൻസിൻ്റെ സ്ഥാപകൻ മഹേന്ദ്രലാൽ സിർക്കാറാണ്. മഹേന്ദ്രലാൽ സിർക്കാർ. അപ്പോൾ സയൻസ് കൾട്ടിവേറ്റ് ചെയ്യാൻ സർക്കാർ ഹെൽപ്പ് ചെയ്തു എന്ന് ആലോചിച്ചാൽ മതി. നെക്സ്റ്റ് വൺ, ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ട്. ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായത് 1917 കൊൽക്കത്തയിലാണ്. ഇതിൻ്റെ സ്ഥാപകൻ ജെ സി ബോസാണ്. ജഗദീഷ് ചന്ദ്ര ബോസാണ് ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്ഥാപകൻ. 1917 കൊൽക്കത്തയിലാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, എസ് എൻ ബോസ് നാഷണൽ സെൻറ്റർ ഫോർ ബേസിക് സയൻസസ് ആണ്. ഇവിടെ എസ് എൻ ബോസ് എന്ന് പറയുമ്പോൾ സത്യേന്ദ്രനാഥ് ബോസിൻ്റെ പേരിൽ തുടങ്ങിയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. 1986 ഇത് ആരംഭിക്കുന്നത്. കൊൽക്കത്തയിലാണ്. ചഞ്ചൽ കുമാർ മജുംദാർ ആണ് ഇതിൻ്റെ സ്ഥാപക ഡയറക്ടർ. ചഞ്ചൽ കുമാർ മജുംദാർ. അപ്പോൾ രണ്ട് ബോസും എവിടെയാണ്? കൊൽക്കത്തയിലാണെന്ന് ആലോചിക്കുക. വർഷങ്ങളിൽ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. നാലാമത്തേത്, അഗാർക്കർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. 1946 അഗാർക്കർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായത്. മഹാരാഷ്ട്രയിലാണ്. അതുപോലെ തന്നെ ശങ്കർ പുരുഷോത്തം അഗാർക്കറാണ് ഇതിൻ്റെ സ്ഥാപക ഡയറക്ടർ. മഹാരാഷ്ട്രയിലാണ് അഗാർക്കർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ, ശ്രീ ചിത്തിര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെഡിക്കൽ സയൻസ് ആൻഡ് ടെക്നോളജി. ചിത്തിര തിരുനാളിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ മിക്കവാറും എന്തായിരിക്കും? തിരുവനന്തപുരത്തായിരിക്കും സെൻറ്റർ. അതുപോലെ തന്നെ 1976 ഇത് രൂപീകരിച്ചത്. നമുക്ക് ജീവിക്കാനും വെളിച്ചമുണ്ടാകാനും എന്നുള്ളതാണ് അതിൻ്റെ മോട്ടോ. ഓക്കെ, അപ്പോൾ ശ്രീ ചിത്തിര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെഡിക്കൽ സയൻസ് ആൻഡ് ടെക്നോളജി തിരുവനന്തപുരത്താണ്. 1976 നമുക്ക് ജീവിക്കാനും വെളിച്ചമുണ്ടാകാനും എന്നുള്ളതാണ് അതിൻ്റെ ആപ്തവാക്യം. നെക്സ്റ്റ് വൺ, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സ്. ഇതിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ബാംഗ്ലൂരാണ്. 1971 ഇത് സ്ഥാപിതമായിട്ടുള്ളത്. ആസ്ട്രോഫിസിക്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒന്നോർത്താൽ മതി, നമ്മുടെ ISRO ഒക്കെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബാംഗ്ലൂരാണ് അല്ലേ. അന്തരീക്ഷ ഭവൻ എന്ന സ്ഥലത്തൊക്കെയാണ് അതിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ടച്ച് കൊണ്ടുവരിക കേട്ടോ. ഇതുപോലെ തന്നെ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നതും ബാംഗ്ലൂർ തന്നെയാണ്. അതിൻ്റെ സ്ഥാപകൻ CV രാമനാണ്. 1948 ഇത് സ്ഥാപിതമായിട്ടുള്ളത്. CV രാമനെ നിങ്ങൾക്കറിയാം, ഭൗതിക ശാസ്ത്രത്തിൽ നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ള ആളാണ് അല്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അതും ഫിസിക്സ് തന്നെയാണ്. അപ്പോൾ ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ എവിടെയാണെന്ന് ആലോചിച്ചാൽ മതി, ബാംഗ്ലൂരാണെന്ന് ആലോചിക്കുക. ദെൻ 8th, ബീർബൽ സാഹ്നി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയോ ബോട്ടണി. ബീർബൽ സാഹ്നി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയോ ബോട്ടണി 1946 ലക്നൗവിലാണ് ഇത് സ്ഥാപിതമായിട്ടുള്ളത്. അതൊന്ന് ഓർത്തു വയ്ക്കാം. അപ്പോൾ എളുപ്പത്തിൽ ഓർക്കാൻ വേണ്ടിയിട്ട് ബീർബലിൻ്റെ കഥകളൊക്കെ വായിച്ച് പാലൊക്കെ കുടിച്ച് ബോട്ടിൽ യാത്ര ചെയ്യാൻ പറ്റുന്നത് വളരെയധികം ലക്കാണ് എന്ന് ആലോചിക്കാം. ബീർബൽ കഥകൾ വായിച്ച് പാലൊക്കെ കുടിച്ച് ബോട്ടിൽ യാത്ര ചെയ്യുക. നെക്സ്റ്റ് വൺ, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജിയോ മാഗ്നറ്റിസം. 1971 മുംബൈയിൽ സ്ഥാപിതമായ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജിയോ മാഗ്നറ്റിസം. ഓക്കെ, 10th, ജവഹർലാൽ നെഹ്റു സെൻറ്റർ ഫോർ അഡ്വാൻസ്ഡ് സയൻറ്റിഫിക് റിസർച്ച്. 1989 ഇത് സ്ഥാപിതമായിട്ടുള്ളത്. പ്രൊഫസർ CNR റാവു ആണ് ഇതിൻ്റെ ഡയറക്ടർ അല്ലെങ്കിൽ സ്ഥാപകൻ. നെക്സ്റ്റ് വൺ, വാഡിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹിമാലയൻ ജിയോളജി. 1968 ഡെറാഡൂണിലായിട്ട് സ്ഥാപിച്ചതാണ് വാഡിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹിമാലയൻ ജിയോളജി. നമ്മൾ വാഡിയ എന്ന് എഴുതുന്ന ഡായും അതുപോലെ തന്നെ ഡെറാഡൂണിലെ ഡായും സെയിം തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം കേട്ടോ. 12th, ഇൻ്റർനാഷണൽ അഡ്വാൻസ്ഡ് റിസർച്ച് സെൻറ്റർ ഫോർ പൗഡർ മെറ്റലർജി ആൻഡ് ന്യൂ മെറ്റീരിയൽസ്. 1997 ഹൈദരാബാദിൽ സ്ഥാപിതമായ ഒരു റിസർച്ച് സെൻ്ററാണ് ഇൻ്റർനാഷണൽ അഡ്വാൻസ് റിസർച്ച് സെൻറ്റർ ഫോർ പൗഡർ മെറ്റലർജി ആൻഡ് ന്യൂ മെറ്റീരിയൽസ്. ഓക്കെ,
ഹൈദരാബാദ് എന്താണ് ഹൈടെക് സിറ്റിയാണ്. അപ്പോൾ പുതിയ പുതിയ മെറ്റീരിയൽസ് ഒക്കെ കൊണ്ടുവരുന്നത് ഹൈദരാബാദിലാണ് എന്ന് ആലോചിച്ചാൽ മതി. 13th ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി DST എന്നുള്ളത് ന്യൂഡൽഹിയിലാണ്. 1971 ഇത് സ്ഥാപിതമായിട്ടുള്ളത്. 14th ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സയൻറ്റിഫിക് ആൻഡ് ഇൻഡസ്ട്രിയൽ റിസർച്ച്, അതായത് DSIR 1986 ന്യൂഡൽഹിയിൽ രൂപീകൃതമായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സയൻറ്റിഫിക് ആൻഡ് ഇൻഡസ്ട്രിയൽ റിസർച്ച്. ഇതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഉള്ളത്, കൗൺസിൽ ഓഫ് സയൻറ്റിഫിക് ആൻഡ് ഇൻഡസ്ട്രിയൽ റിസർച്ച്, അതുപോലെ തന്നെ കൺസൾട്ടൻസി ഡെവലപ്മെൻറ്റ് സെൻറ്റർ. അതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയത് കൗൺസിൽ ഓഫ് സയൻറ്റിഫിക് ആൻഡ് ഇൻഡസ്ട്രിയൽ റിസർച്ച്. ഓക്കെ. 15th ഓൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസ് AIIMS ഇതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. 1956 ഇത് രൂപീകൃതമായിട്ടുള്ളത്. അപ്പോൾ കേരളം രൂപീകൃതമായിട്ടുള്ള സെയിം ഇയറിൽ തന്നെയാണ് എയിംസും രൂപീകൃതമായിട്ടുള്ളത്. നെക്സ്റ്റ് വൺ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി IIT അതിൻ്റെ ആസ്ഥാനവും ന്യൂഡൽഹിയിലാണ്. 1961 അത് രൂപീകരിച്ചത്. അപ്പോൾ എയിംസും IIT ആസ്ഥാനം ന്യൂഡൽഹിയാണെന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ് വൺ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ബയോടെക്നോളജി 1982 ഇത് രൂപീകരിച്ചിട്ടുള്ളത്. ഇതുകൂടി നമ്മൾ ഓർത്തിരിക്കുക. ഓക്കെ. ഇതുകൂടാതെ തന്നെ ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പ്രോത്സാഹനത്തിനായിട്ട് രൂപം കൊണ്ടിട്ടുള്ള ഒരു വകുപ്പാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്പേസ്. അത് ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഓർക്കേണ്ട ശാസ്ത്ര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസ്. അപ്പോൾ ഇത്തരത്തിലുള്ള റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഒന്നും ഹെഡ്ക്വാർട്ടേഴ്സ് ഒരു കാരണവശാലും നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജി വിഭാഗത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം തന്നെയാണിത്. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. താങ്ക് യു.